ആത്മീയ താന്ത്രിക മാന്ത്രിക ജ്യോതിഷ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ജീവിത വിജയത്തിനും ഉയർച്ചയ്ക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അവിട്ട നക്ഷത്രത്തിൻ്റെ പൊതുവായ സ്വഭാവങ്ങളും അവരുടെ ദശാകാലങ്ങളും ഓരോ ദശാകാലങ്ങളിലും കഴിക്കേണ്ടതായിട്ടുള്ള പരിഹാരങ്ങളും അവർക്ക് അനുകൂലമായിരിക്കുന്ന വിവാഹയോഗ്യമായിരിക്കുന്ന നക്ഷത്രങ്ങളും രത്നങ്ങളും ദിവസങ്ങളും തീയതികളും ഇങ്ങനെ എല്ലാ വിഷയങ്ങളും നമ്മളിതിൽ കൂടി പറയുന്നുണ്ട്. ഈ ഔട്ട നക്ഷത്രം എന്ന് പറയുന്നത് ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്കായിട്ട് പരിഗണിക്കപ്പെടുന്ന 27 നക്ഷത്രങ്ങളിൽ 23-ാം നക്ഷത്രമാണ്. ധനിഷ്ഠ എന്നും ഇതിന് പേര് പറയുന്നുണ്ട്. ഈ നാളിൻ്റെ ആദ്യ പകുതി ഭാഗം മകരരാശിയിലും അവസാന ഭഗതി ഭാഗം കുംഭരാശിയിലുമാണെന്നാണ് കാണുന്നത്. ഊണ്നാളായതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഈ ഔട്ട നക്ഷത്രം എടുക്കാവുന്നതാണ്. ഔട്ടം ഈ തൗട്ടിലും മുളയ്ക്കും എന്നുള്ളൊരു പഴഞ്ചൊല്ല് നമ്മൾ കേൾക്കാറുണ്ട്. അതവരുടെ ഐശ്വര്യത്തെയും ഉത്സാഹത്തെയും ഒക്കെ കാണിക്കുന്നതാണ്. പേരിനും പെരുമയ്ക്കും കീർത്തിയേട്ട അഷ്ടവസുക്കൾ ഈ നക്ഷത്രത്തിൻ്റെ ദേവതയായിട്ട് വന്നത് തന്നെ ഈ ഔട്ട നക്ഷത്രത്തിൻ്റെ പ്രശസ്തിക്കും മഹത്വത്തിനും ഒരു മുഖ്യ കാരണമാണ്. ഔട്ട നക്ഷത്ര ജാതര് മിക്കവാറും മെലിഞ്ഞ് നീണ്ട ശരീരപ്രകൃതരായിട്ടാണ് കാണപ്പെടുന്നതെങ്കിലും അപൂർവം ചിലർ പുഷ്ടിയുള്ള ശരീരക്കാരായിട്ടും കാണപ്പെടുന്നുണ്ട്. നക്ഷത്രാധിപൻ ചൊവ്വയായതുകൊണ്ട് എപ്പോഴും ഒരു പോരാട്ട വീര്യം അവരുടെ മനസ്സിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ് ഔട്ടം. സംഗീതപ്രേമം, വിദ്യ എന്നിവയൊക്കെ അവർക്കുണ്ടാകും. ജീവിതത്തിൽ സകലവിധ ഐശ്വര്യങ്ങളും അനുഭവിച്ച് ഉദ്ദേശകാര്യം നിറവേറ്റുന്ന ആൾക്കാരാണ് ഔട്ട നക്ഷത്രക്കാർ. കലഹം ഒഴിവാക്കി സമാധാനം സ്ഥാപിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യും. അഹംഭാവം പ്രകടിപ്പിക്കാതിരിക്കാൻ അവർ പ്രത്യേകമായ ഒരു ശ്രദ്ധ പുലർത്താറുണ്ട്. അപൂർവമായിട്ടുള്ള പ്രതികാര ബുദ്ധിയും കലഹവും പ്രകടിപ്പിക്കുന്ന സ്വഭാവവും ഉണ്ട്. അധികാരത്തിന് വഴങ്ങുന്നതിലും അധികം അധികാരം പ്രയോഗിക്കാനാണ് അവർക്കിഷ്ടം. ആരുടെയും കീഴിൽ നിൽക്കാനോ വിധേയത്വം പ്രകടിപ്പിക്കാനോ അല്പം പോലും ഇഷ്ടമില്ലാത്തവരാണ് ഇവർ. എന്ത് കാര്യത്തിന് വേണ്ടിയായാലും ശരി, അഭിമാനത്തെ ക്ഷതപ്പെടുത്തിയുള്ള ഒരു കാര്യത്തിന് അവർ തയ്യാറാകത്തുമില്ല. അതുപോലെ എതിർപ്പുകളെ നേരിടുന്നതിനൊരു പ്രത്യേക ശേഷി തന്നെ പ്രകടിപ്പിക്കാറുണ്ടോ ഇക്കൂട്ടർ? ശത്രുക്കളോട് പകരം വീട്ടുന്നതിനും താല്പര്യമുള്ള ആൾക്കാരാണ് ഈ നക്ഷത്രക്കാർ. നല്ല ബുദ്ധിശക്തി, കലാനിപുണത, ധൈര്യം, നിശ്ചയദാർഢ്യം, പരിശ്രമശീലം തുടങ്ങിയവ ഇവരുടെ ലക്ഷണങ്ങളായിട്ട് തന്നെ പറയാം. ജീവിതത്തിൽ പലപ്പോഴും ഇവർക്ക് അപ്രതീക്ഷിതമായ പരിവർത്തനങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ചെറിയ കാര്യങ്ങൾ പോലും ഇവരെ മാനസികമായിട്ട് ക്ലേശിപ്പിക്കുകയും ചെയ്യും. തികഞ്ഞ അഭിമാനബോധമാണ് ഇവരുടെ സ്വഭാവത്തിലെ മറ്റൊരു പ്രത്യേകത. പിശുക്കരാണെങ്കിലും ദാനധർമ്മമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ജീവിതത്തിൽ സകലവിധ ഐശ്വര്യങ്ങളും അനുഭവിച്ച് ഉദ്ദേശകാര്യം നിറവേറ്റുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. യാഥാസ്ഥിതികമായ രീതികളിലൊക്കെ താല്പര്യമില്ലാത്തവരാണിവർ. അതുപോലെ തന്നെ പിശുക്കുണ്ടായിരിക്കുകയും ചെയ്യും. ഇതിന് യാതൊരു വിധമായ സംശയവും വേണ്ട. ചിലർ എല്ലാവരോടും ദേഷ്യത്തോടെ പെരുമാറാറുണ്ട്. ഈശ്വരഭക്തിയും ഐശ്വര്യവും ഇവർക്ക് ധാരാളമായിട്ട് ലഭിക്കാറുമുണ്ട്. ചിലർ യുക്തിവാദത്തിൽ ഉറച്ചു നിൽക്കുന്ന ആൾക്കാരാണ്. ഇവർക്ക് പുരുഷസന്താനത്തെ ലഭിക്കുക എന്ന് പറയുന്നത് ഒരു മഹാഭാഗ്യമായിട്ട് തന്നെ കരുതേണ്ടതുണ്ട്. കൂടുതൽ പേർക്കും സ്ത്രീ സന്താനങ്ങളാണ് ഉണ്ടാകാറുണ്ട്. ദൂരദേശവാസവും സമ്പന്നതയും ഒക്കെ ഇവർക്കുണ്ടാകും. പൊതുവിൽ സംഗീതാദി കലകളിൽ വാസനയും ആഭരണങ്ങളിലും വിലപ്പെട്ട വസ്തുക്കളിലും ഭ്രമവും ഒക്കെ അവർക്കുണ്ടാകാറുണ്ട്. ശാസ്ത്രീയമായ ചിന്താഗതി പ്രദർശിപ്പിക്കുമെങ്കിലും മതവിശ്വാസിയായിരിക്കുകയും ചെയ്യും. ജോലി ചെയ്യാൻ ഇഷ്ടമുള്ളവരാണ്. സാമൂഹിക ജീവിതം ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ധാരാളം സുഹൃത്തുക്കളെ എളുപ്പം ഇവർ സമ്പാദിക്കുകയും ചെയ്യും. സത്യവാദികളായിട്ടും ലുബ്ധരായിട്ടും ആരോടും നിർബന്ധിതരായിട്ട് പെരുമാറുന്നവരായിട്ടും സമ്പത്തുള്ളവരായും പുത്രന്മാർ കുറവുള്ളവരായും ഐശ്വര്യത്തിന് കുറവില്ലാത്തവരായും ഭവിക്കുകയാണ് കൂടുതൽ ആൾക്കാരും. കലഹങ്ങൾ ഒഴിവാക്കി സമാധാനം സ്ഥാപിക്കാൻ ഇവർ ശ്രമിക്കാറുണ്ട്. ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഈ നക്ഷത്രക്കാരെ പൂന്തോട്ടങ്ങളും മറ്റും വെച്ചുപിടിപ്പിക്കുന്നതിൽ വളരെയധികം ഇഷ്ടം കാണിക്കുന്നുണ്ട്. അധികാരത്തിന് കീഴടങ്ങുന്നതിന് പകരം അധികാരം പ്രയോഗിക്കുന്നതാണ് ഇവർക്കിഷ്ടം. അത് നമ്മൾ നേരത്തെയും പറയുകയുണ്ടായി. ഇവർക്ക് സഹോദരങ്ങളുമായിട്ട് പ്രത്യേക ഒരു സ്നേഹമുണ്ടാവും. തൻ്റെ ശരീരത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും ഒരു പക്ഷേ എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ മാത്രമായിരിക്കും. അത്തരത്തിൽ എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ വലിയ പരിഭ്രാന്തിയൊക്കെ പ്രകടിപ്പിക്കുന്ന ആൾക്കാരുമായിരിക്കും അവർ. സാഹസികവും ആവൽക്കരവുമായ കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് യാതൊരു മടിയും ഉണ്ടാകില്ല.
ചെറു പ്രായത്തിൽ തന്നെ ഇവരിൽ ഈ സ്വഭാവം മുന്നിട്ട് നിൽക്കുകയും ചെയ്യും. അമിതമായ വേഗതയിൽ വാഹനം ഓടിക്കുക, അപകടകരങ്ങളായ പ്രവൃത്തിയിൽ ഏർപ്പെടുക, ഇതൊക്കെ ഇവർക്കൊരു വിനോദം മാത്രമായിട്ടാണ് കരുതുന്നത്. അത് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അച്ഛനമ്മമാരത് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. കാര്യം അവരെ വാഹനങ്ങളൊക്കെ കൊടുത്തു വിടുമ്പോൾ പ്രത്യേകമായ ഒരു ശ്രദ്ധ നമുക്ക് ഇവരിൽ ഉണ്ടായിരിക്കണം. ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചാലേ ലക്ഷ്യപ്രാപ്തി വന്നാൽ അല്ലാതെ അതിൽ നിന്ന് ഇവർ പിന്മാറത്തുമില്ല. അന്യർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന യാതൊരു പ്രവൃത്തികളും ഇവർ ചെയ്യത്തില്ല. സ്വജനത്തോടും സ്വന്തം സമുദായത്തോടും ഇവർ ഒരു പ്രത്യേക മമത കാണിക്കാറുമുണ്ട്. ശത്രുക്കളോടവർ ക്ഷമിക്കുകയേയില്ല, സന്ദർഭം നോക്കി പകരം വീട്ടിയിരിക്കും. പ്രായോഗിക ബുദ്ധിയും കർമ്മകുശലതയും ഉത്സാഹവും അധ്വാന സന്നദ്ധതയും ഒക്കെ ഇവരിലുണ്ട്. ഈ നക്ഷത്രക്കാർ ധനസമ്പാദനത്തിന് വേണ്ടി കുശാഗ്ര ബുദ്ധിയോടെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അതിലവർ വിജയിക്കുകയും ചെയ്യും. ധനസമ്പാദനം പ്രധാന ലക്ഷ്യമായിട്ടവർ പൊതുവെ പിശുക്കന്മാരായിട്ട് മാറുകയും ചെയ്യും. മാനുഷിക ബന്ധത്തെക്കാൾ ധനത്തിന് മുൻതൂക്കം കൊടുക്കുകയും ചെയ്യുന്ന ആൾക്കാരാണിവർ. പൂർവിക സ്വത്തിൻ്റെ ഉടമകളാകാനും സാധ്യതയുള്ളവരാണിവർ. അച്ഛനമ്മമാരുടെയൊക്കെ മുതൽ ധാരാളം ഇവർക്ക് ലഭിക്കാനും ഇടയുണ്ട്. ഈ സ്വന്തം പരിശ്രമത്താൽ സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ആൾക്കാരാണ്. അറിവ് കൊണ്ടും ബുദ്ധി സാമർഥ്യം കൊണ്ടും ഇവർ തൻ്റേതായ ആശയങ്ങളെ പറഞ്ഞ് സമർത്ഥിക്കാനൊക്കെ മിടുക്കരാണ്. വാദപ്രതിവാദങ്ങളിലും തർക്കങ്ങളിലും ഒക്കെ ഇവർ വളരെ ശോഭിക്കുകയും ചെയ്യും. അതുപോലെ ശുദ്ധത കൊണ്ടും ദയാനുകമ്പ കൊണ്ടും ഇവർ പലരുടെയും ചതിപ്രയോഗങ്ങൾക്കൊക്കെ ഇരയാകാറുമുണ്ട്. അത് വളരെ സൂക്ഷിക്കേണ്ട വിഷയമാണ്. ഏകദേശം ഒരു 24 വയസ്സ് മുതൽ ഇവർ സ്വതന്ത്രമായ പ്രവർത്തന രംഗത്ത് ശോഭിക്കാറുണ്ട്. എന്നാലും പ്രതിബന്ധങ്ങളും കുഴപ്പങ്ങളും ഒക്കെ എപ്പോഴും ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. വിവാഹത്തിന് പൊതുവേ കാലതാമസത്തിന് ഇടയാകാറുണ്ട്. ജീവിത പങ്കാളിയിൽ നിന്നും ആശ്വാസവും സന്തോഷവും ലഭിക്കുന്ന ആൾക്കാരാണിവർ. സ്വന്തം തീരുമാനങ്ങൾ കൂടുതൽ ഭംഗിയാക്കുവാൻ പങ്കാളിയുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ സ്വീകരിക്കുകയും ചെയ്യും പുരുഷന്മാർ. ഔട്ട നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം പൊതുവേ തൃപ്തികരവും സമാധാനപൂർണ്ണമൊക്കെ ആയിരിക്കാറാണ് പതിവ്. ചിലർക്ക് മാത്രമേ അതിനകത്തൊരു മാറ്റം ഉണ്ടാകാറുള്ളൂ. പങ്കാളിയുടെ കുടുംബക്കാരെ കൊണ്ട് പറയത്തക്ക ഗുണങ്ങളൊന്നും ഇവർക്ക് ലഭിക്കാനിടയില്ലെങ്കിലും ഭാര്യയിൽ വിളങ്ങിക്കാണുന്ന നന്മകൾ ആ കുറവുകളൊക്കെ അങ്ങ് പരിഹരിക്കുകയും ചെയ്യും. അനുസരണശീലമുള്ളവരും സൗഭാഗ്യവതികളുമായ പങ്കാളി ഈ നക്ഷത്രക്കാരുടെ ഒരു മാർഗദർശിയായിരിക്കും. അതിനാൽ തന്നെ കുടുംബപരമായ വിഷമതകൾ വലിയ രീതിയിൽ ഇവർ അറിയാറുമില്ല. പങ്കാളി ദയാലുവും ഗുണപ്രദവുമായിരിക്കും. എന്നിരുന്നാലും അവനായാലും അവൾക്കായാലും വരുമാനത്തെക്കാൾ കൂടുതൽ ചിലവഴിക്കാനുള്ള പ്രവണത ഉണ്ടാകാറുണ്ട്. എന്നിരുന്നാലും വിവാഹം നിങ്ങൾക്ക് സാമ്പത്തിക വർധന കൊണ്ടുവരും എന്നുള്ളതിന് സംശയമില്ല. ഇവരുടെ രാശ്യാധിപൻ ശനിയും നക്ഷത്രാധിപൻ കുജനുമാണ്. സ്ത്രീകൾ പൊതുവെ ഗുരുഭക്തിയുള്ളവരും ഗുണവതികളുമാണ്. ധാന്യവും സിഗ്നതയുള്ള വസ്തുക്കളും ഒക്കെ ശേഖരിക്കുന്നതിലും കൈകാര്യം ചെയ്യുന്നതിലും ഇവർ താല്പര്യം കാണിക്കാറുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പതിവ്രതകളും ഭർത്താവിലെ ഭക്തിയുള്ളവരുമാണ്. ഇവർക്ക് ആഡംബര ഭ്രമം തീരെ കുറവായിരിക്കുകയാണ് പതിവ്. കഥകളിലും ഭക്ഷണത്തിലും ഒക്കെ വളരെ ഇഷ്ടമുള്ള ആൾക്കാരാണ് ഇവർ. അത് ഒരു പ്രത്യേകതയാണ്. ധാരാളം വസ്ത്രാഭരണങ്ങളൊക്കെ ഉള്ളവരായിരിക്കും. ദയാശീലരും ദാനശീലരുമായ ഇവരെ മറ്റ് സൽഗുണങ്ങളാലും അനുഗ്രഹീതരായിരിക്കുകയും ചെയ്യും. പൊതുവേ ഊർജ്ജസ്വലമായ വ്യക്തിത്വമായിരിക്കും ഇവരുടേത്. നല്ല തൻ്റെടമുള്ളവരും വിവേകശാലികളുമായിട്ടുള്ള ഇവർ പക്ഷേ ആരോഗ്യ വിഷയത്തിൽ പ്രായണ പിന്നോക്കമായിട്ടാണ് കാണപ്പെടാറ്. ഇവർക്ക് ഈ രക്തവാത രോഗം, ഗർഭാശയ രോഗം, ഉദര സംബന്ധമായ വ്യാധികൾ എന്നിവ എളുപ്പത്തിൽ ബാധിക്കാറുണ്ട്. ഗ്രഹഭരണത്തിലായാലും ഔദ്യോഗിക രംഗത്തായാലും അസൂയാർഹമാവണ്ണം ശോഭിക്കാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യാറുണ്ട്. ധനപരമായിട്ട് ഇവരെന്നും ഒപ്പമുള്ളവരെക്കാളൊക്കെ മുകൾ തട്ടിലിരിക്കുകയാണ് സാധാരണ കാണുന്നത്. എപ്പോഴും യുവത്വം നിലനിർത്തുന്നതിന് ശ്രദ്ധിക്കുന്ന ആൾക്കാരുമാണിവർ. ഇവർ സ്വാർത്ഥത ചില സമയങ്ങളിൽ പ്രകടിപ്പിക്കാറുണ്ട്. സുഹൃത്തുക്കളുടെ എണ്ണം തീരെ കുറവായിട്ടിരിക്കുകയാണ് പതിവ്. മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാൻ ഇവർ ശ്രമിക്കുകയും ചെയ്യും. ഈ ഔട്ടത്തിന് വേദദോഷങ്ങളിൽ ഏറ്റവും ദോഷമുള്ളതും മരണകാരണമാകാവുന്ന ശിരോവേദദോഷമുള്ളതുകൊണ്ട് മകയിരവുമായോ ചിത്തിരയുമായിട്ടോ ഉള്ള വിവാഹബന്ധം പാടില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. ഇവർക്ക് ഈ ആന്തരിക അൾസർ, വേദന, വിരകൾ, ത്വക്ക് രോഗം, കാലിൽ വേദന, പ്രാണികളുടെ ഭ്രംശം, ഇഴജന്തു ഉപദ്രവം, അരയ്ക്ക് താഴെയുള്ള ഭാഗങ്ങളിൽ
രോഗങ്ങൾ, മൂത്രനാളിക്ക് നീരുണ്ടാകുക, കിഡ്നി രോഗം, തലവേദന, അതുപോലെ കിഡ്നിയിൽ കല്ല്, രക്തസംബന്ധമായ രോഗങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ചിലപ്പോൾ ബാധിക്കാനിടയുണ്ട്. ഇവരുടെ ജനനം ചൊവ്വാദശയിലാണ്. നമുക്കൊരു ശരാശരി 3.5 വയസ്സ് വരെ ചൊവ്വാദശയായിട്ട് കണക്കാക്കിയിട്ട് വേണം വിചിന്തനം നടത്താനായിട്ട്. ഇത് പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, എൻ്റെ ഇതിപ്പോൾ ഈ ദശാകാലമായിട്ടും നല്ലതൊന്നും കിട്ടുന്നില്ലല്ലോ. അത് നമ്മൾ ഇതിനകത്ത് ഒരു പകുതി ദശ അർദ്ധദശാകാലം എന്ന് പറയുന്ന രീതിയിലാണ് നമ്മളിത് കണക്ക് കൂട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ചിലർക്ക് ഈ ജനിക്കുന്ന ഇപ്പോൾ ഈ ഔട്ട നക്ഷത്രം ചൊവ്വാദശയിലാണ് ജനിക്കുന്നത്, നമ്മളൊരു 3.5 വയസ്സ് വെച്ചിട്ട് കണക്കൂട്ടിയാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ സമയം, ജനന സമയം അനുസരിച്ച് ചിലപ്പോൾ ഈ ചൊവ്വാദശ ഒരു 6 മാസമോ 10 ദിവസമോ ഒക്കെ ചിലപ്പോൾ കാണുകയുള്ളൂ. അങ്ങനെ വരുന്നവർക്ക് അടുത്ത ദശാകാലങ്ങൾ കൂടുതൽ സമയം കിട്ടുകയും ചെയ്യും. ചിലർക്കാണെങ്കിൽ ഈ ചൊവ്വാദശ മൊത്തം 6 വർഷവും കിട്ടാനുള്ള ഇടയുണ്ടാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മറ്റ് ദശാകാലങ്ങൾ അതനുസരിച്ച് അങ്ങോട്ട് നീങ്ങിപ്പോവും. അപ്പോൾ നമ്മുടെ ആ കറക്റ്റായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് നോക്കിയാൽ മാത്രമേ നമ്മുടെ കൃത്യമായ ദശാകാലം ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഈ 3.5 വയസ്സ് വരെയുള്ള കാലം കുഞ്ഞുങ്ങൾക്ക് വളരെ ബാലാരിഷ്ടതകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാലമാണ്. വീഴ്ച, ഒടിവ്, ചതവ്, പൊള്ളൽ, അപകടങ്ങൾ, രോഗദുരിതങ്ങൾ ഇവയൊക്കെ ഉണ്ടാകാവുന്ന ഒരു സമയമാണ്. അച്ഛനമ്മമാർക്ക് ഈ ദുരിതങ്ങളൊക്കെ ബാധിക്കാനിടയുണ്ട്. ദേവി, സുബ്രഹ്മണ്യൻ എന്നിവർക്കൊക്കെ വഴിപാട് കഴിക്കുന്നതും മൃത്യുഞ്ജയ യന്ത്രം, മൃതസഞ്ജീവനി യന്ത്രം എന്നിവയൊക്കെ ധരിക്കുന്നതും മൃത്യുഞ്ജയ ഹോമം, കറുകഹോമം, ഭഗവതി സേവ എന്നിവയൊക്കെ ഗ്രഹത്തിൽ വെച്ചൊക്കെ കഴിപ്പിക്കുകയും ചെയ്യുന്നത് ഈ കുഞ്ഞുങ്ങൾക്കും അതുപോലെ അച്ഛനമ്മമാർക്കും ഈ ചൊവ്വാദശയുടെ ദോഷങ്ങൾ വരാതിരിക്കാൻ സാധിക്കും. തുടർന്ന് 21.5 വയസ്സ് വരെയുള്ള രാഹുദശാകാലമാണ്. അതും ദോഷകാലമായിട്ട് തന്നെയാണ് കരുതപ്പെടേണ്ടത്. ആ ദോഷകാലങ്ങളിൽ പഠനത്തിൽ താല്പര്യമില്ലായ്മയും ഉഴപ്പും ചെറിയ രോഗദുരിതങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ കുഞ്ഞുങ്ങൾക്കും ഇതിൻ്റേതായിട്ടുള്ള ഒരു പ്രതിഫലനങ്ങൾ അച്ഛനമ്മമാർക്കൊക്കെ ഉണ്ടാകാനിടയുണ്ടാവാം. ആ സമയത്ത് നമ്മുടെ തൊഴിലിലൊക്കെ മാറ്റങ്ങളൊക്കെ സംഭവിക്കുകയോ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയോ, നമ്മൾ ഈ സർപ്പങ്ങൾ ഇഴയുന്ന പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഒരു ഇഴച്ചിൽ ഉണ്ടാകാനും ഒക്കെ ഇടയുണ്ടാകാനുള്ള സാധ്യതയുണ്ടാവാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ശിവക്ഷേത്ര ദർശനം വളരെ പ്രധാനമായിരിക്കണം. അതുപോലെ തന്നെ സർപ്പക്ഷേത്രങ്ങളൊക്കെ ദർശനം നടത്തണം. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സരസ്വതി ക്ഷേത്രങ്ങളൊക്കെ വഴിപാടുകളൊക്കെ കഴിപ്പിക്കുകയും അതുപോലെ തന്നെ നവഗ്രഹ ക്ഷേത്രങ്ങളിലെ ഈ രാഹുവിന് പ്രത്യേകമായിട്ടുള്ള പുഷ്പാഞ്ജലികളും രാഹു പ്രീതികരമായിരിക്കുന്ന കർമ്മങ്ങളുമൊക്കെ ചെയ്യിപ്പിക്കുന്നതും കുഞ്ഞുങ്ങൾക്ക് ഈ വിദ്യാരാജഗോപാലയന്ത്രം, സരസ്വതി യന്ത്രം, ബാലായന്ത്രം എന്നൊക്കെ പറയണ വിദ്യയ്ക്ക് ഗുണം ലഭിക്കുന്നതായിട്ടുള്ള യന്ത്രങ്ങളൊക്കെ ധരിപ്പിക്കുന്നതും അച്ഛനമ്മമാരാണെന്നുണ്ടെങ്കിൽ ശൈവമായിരിക്കുന്ന മൃത്യുഞ്ജയം, അഘോരം, അങ്ങനെയൊക്കെയുള്ള പഞ്ചാക്ഷരം തുടങ്ങിയിട്ടുള്ള യന്ത്രങ്ങളൊക്കെ ധരിക്കുന്നതും വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങൾക്കും സാരസ്വതകൃതവും ബ്രഹ്മീകൃതവും ഒക്കെ സാരസ്വതം ജപിപ്പിച്ചതിന് ശേഷം ശുദ്ധവ്രതമായിട്ട് അടുപ്പിച്ച് 2-3 മാസം വീതമൊക്കെ കൊടുക്കുന്ന ഇവർക്ക് ബുദ്ധി വികാസത്തിനും നല്ലതാണ്. ഇവർക്ക് പഠിത്തത്തിലൊക്കെ കുറച്ചുകൂടെ ശ്രദ്ധ കിട്ടാനും വളരെ നല്ലതായിരിക്കും. ഗ്രഹത്തിൽ വെച്ച് നമുക്ക് ഈ നവഗ്രഹ പൂജയും അഷ്ടനാഗപൂജയും മൃത്യുഞ്ജയ ഹോമവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഗ്രഹത്തിൽ വെച്ച് കഴിപ്പിക്കാൻ കഴിയുന്നവരൊക്കെ കഴിപ്പിക്കുന്നതും വളരെ അനുകൂലമായ ഫലങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിത്തരും. പിന്നീടുള്ള 37.5 വയസ്സ് വരെ ഇവർക്ക് വ്യാഴദശാകാലമാണ്. നല്ല ഗുണഫലങ്ങളുള്ള കാലമാണ്. ധനലാഭവും തൊഴിൽ ഗുണവും മനസമാധാനവും വാഹനലാഭവും സർവ്വ അഭീഷ്ട സിദ്ധിയൊക്കെ ഇവർക്ക് കിട്ടുന്ന ഒരു കാലമാണ്. അപ്പോൾ ഈ ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു കാലമാകാം ഈ വ്യാഴദശ. അതിനും നമ്മൾ പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ മറ്റ് ദോഷങ്ങളൊന്നുമില്ല. നമുക്കിപ്പോൾ വ്യാഴദശ കുറച്ചായി കഴിഞ്ഞിട്ടും നമുക്ക് അനുകൂലമായ ഫലങ്ങളൊന്നും കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ജ്യോതിഷിയെ സമീപിക്കണം. എന്താണ് നമുക്ക് ആ വ്യാഴദശയുടെ ഗുണങ്ങൾ നമുക്ക് കിട്ടാത്തത്? ജാതകത്തിൽ ഈ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി ഇല്ലാത്തതുകൊണ്ടാണോ, അതെങ്കിലെങ്കിൽ ഈ ഗ്രഹസംബന്ധമായിട്ടോ നമുക്ക് മറ്റെന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് പരിശോധിപ്പിച്ചിട്ട് അതിനുള്ള പരിഹാരങ്ങളൂടെ ചെയ്തെങ്കിൽ മാത്രമേ ചിലപ്പോൾ ഈ വ്യാഴദശയുടെ നമ്മുടെ ആ ഒരു അനുകൂല സ്ഥിതികൾ. ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് തന്നെ വിളിച്ച് ചോദിച്ചതിരുവേണി, എനിക്ക് വ്യാഴദശാകാലമാണ്, എന്നിട്ടും എനിക്ക് അതിൻ്റെ ഒരു അനുകൂലത കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകാനിടയുള്ളത് കൊണ്ടാണ് അത് പ്രത്യേകമായിട്ട് പറഞ്ഞത്. അപ്പോൾ ഈ വ്യാഴദശാകാലത്ത് പ്രധാനമായിട്ടും മഹാവിഷ്ണുവിനെയും കൃഷ്ണനെയൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കുകയും ഭജിക്കുകയും ചെയ്യേണ്ടത്. നിത്യവും അഷ്ടാക്ഷര ജപം വളരെ നല്ലതാണ്. അതുപോലെ സുദർശന
യന്ത്രം, രാജഗോപാല യന്ത്രം തുടങ്ങിയിട്ടുള്ള യന്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് വളരെ അനുകൂലമായ ഫലങ്ങളുണ്ടാക്കും. വീട്ടിൽ വെച്ചാണെങ്കിലും സത്യനാരായണ പൂജയും രാജഗോപാല പൂജയും സുദർശന ഹോമങ്ങളും അങ്ങനെ വൈഷ്ണവമായിരിക്കുന്ന പല കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ദശാകാലത്തിൻ്റെ ഗുണഫലങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് കിട്ടാൻ ഉപകരിക്കും. അതുപോലെ 56.5 വയസ്സ് വരെ പിന്നീട് ശനിദശാകാലമാണ്. ഈ ശനിദശാകാലം അത്ര വലിയ ദോഷങ്ങളൊക്കെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞാലും ആദ്യ ഭാഗത്തും അവസാന ഭാഗത്തും ഒക്കെ വളരെ ദുരിതങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇവർക്ക് ഈ തൊഴിലിലൊക്കെ പ്രശ്നങ്ങളോ കുടുംബ പ്രശ്നങ്ങളോ കലഹങ്ങളോ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളോ അതുപോലെ രോഗങ്ങളും നഷ്ടങ്ങളും അപവാദങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലമായിരിക്കാം ഈ ഒരു ശനിയുടെ ദശാകാലം. അപ്പോൾ ഈ ശനിദശാകാലത്ത് പരിഹാരമായിട്ട് ശാസ്താക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുകയും ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കാവുന്നവരൊക്കെ ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുക, ശനിയാഴ്ചകളിൽ നീലവസ്ത്രം ധരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. അതുപോലെ ഹനുമത് യന്ത്രം, ഈ മഹാഗണപതി യന്ത്രം തുടങ്ങിയിട്ടുള്ള യന്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഗ്രഹത്തിൽ വെച്ച് ഗ്രഹശാന്തി പോലുള്ള ഹോമങ്ങൾ, അതുപോലെ നവഗ്രഹ പൂജ, ശനിക്ക് പ്രത്യേകമായിരിക്കുന്ന പൂജ, ഇതൊക്കെ ചെയ്യുക. മൃത്യുഞ്ജയ ഹോമങ്ങൾ ഒക്കെ കഴിപ്പിക്കാവുന്നത് അങ്ങനെ ചെയ്യുക. ഇതൊക്കെ കൊണ്ട് നമുക്ക് ഈ ശനിയുടെ വലിയ ദുരിതങ്ങളൊന്നും നമുക്ക് അനുഭവിക്കാതിരിക്കാനായിട്ട് കഴിയും. പിന്നീടുള്ള 17 വർഷം ഇവർക്ക് ബുദ്ധദശാകാലമാണ്. എല്ലാ സുഖങ്ങളും സന്തോഷവും സൗഭാഗ്യവും അതുപോലെ രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലൊക്കെ ഉന്നതിയും വളരെ അനുമോദനങ്ങളും ഒക്കെ കിട്ടുന്ന നേതൃഗുണങ്ങളും ഒക്കെ കിട്ടുന്ന ഒരു നല്ല കാലമാണ് ബുധദശാകാലം. ഈ ബുധദശാകാലത്തിൻ്റെ ഗുണഫലങ്ങളൊക്കെ കൂടുതലായിട്ട് ലഭിക്കാനായിട്ട് വിഷ്ണുവിനെയും ശ്രീകൃഷ്ണനെയും ഒക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ബുധന് പുഷ്പാഞ്ജലി നടത്തുക. അതുപോലെ അഷ്ടാക്ഷര മന്ത്രം നിത്യവും കഴിയുന്നത്ര ജപിക്കുക. വൈഷ്ണവമായിരിക്കുന്ന രാജഗോപാലയന്ത്രം പോലുള്ള സമൃദ്ധി നൽകുന്ന യന്ത്രങ്ങളൊക്കെ ധരിക്കുക. അതുപോലെ രാജഗോപാലം അശ്വാരൂഢം തുടങ്ങിയിട്ടുള്ള കർമ്മങ്ങൾ ഗ്രഹത്തിൽ വെച്ച് കഴിപ്പിക്കാവുന്നവർ കഴിപ്പിക്കുക. ഇതൊക്കെ കൊണ്ട് വളരെയധികം ഗുണഫലങ്ങളുണ്ടാവും. പിന്നീടുള്ള അവസാന കാലങ്ങളിൽ 7 വർഷം കേതുവും ശേഷം ശുക്രദശയാണ് വരിക. ഈ 7 വർഷത്തെ കേതു വളരെ ദുരിതകരമായിരിക്കാനുള്ള ഇടയുണ്ടാവും. അങ്ങനെ നമുക്ക് ദീർഘായുസ് കിട്ടുകയാണെങ്കിൽ ഈ 7 വർഷം ഇച്ചിരി കഠിനമായിരിക്കാം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ദേവീക്ഷേത്ര ഭജനങ്ങളും ദേവീപരമായിരിക്കുന്ന വഴിപാടുകളും യന്ത്രങ്ങളൊക്കെ ധരിക്കുകയൊക്കെ ചെയ്യണം. പിന്നീട് ഇവർക്ക് അനുകൂലമായ ദിവസം ചൊവ്വയാണ്. അനുകൂലമായ തീയതി 9, 18, 27 എന്ന് പറയുന്ന ദിവസങ്ങളാണ്. ഇവർക്ക് അനുകൂലമായ നിറം ചുവപ്പാണ്. അനുകൂലമായ രത്നം പവിഴമാണ്. പ്രതികൂലമായ രത്നങ്ങൾ മരതകമാണ്. ഇവരുടെ ഭാഗ്യദേവത സുബ്രഹ്മണ്യനും നരസിംഹമൂർത്തിയൊക്കെയാണ് അവരെ വൃത്തിയായിട്ട് ഭരിക്കുക. ഔട്ട നക്ഷത്രത്തിലെ ആദ്യ പകുതിയിൽ, അത് മകരക്കൂറി ജനിച്ച സ്ത്രീകൾക്ക് പുണർതംകാല ആയില്യം മകം ഉത്രം ചോതി വിശാഖം കേട്ട മൂല ഉത്രാടം തിരുവോണം, ഈ നക്ഷത്രങ്ങൾ കൂടുതൽ അനുയോജ്യമായിട്ടിരിക്കും. അതുപോലെ തന്നെ ഈ ഔട്ടം കുംഭക്കൂറി ജനിച്ച സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് മകം ഉത്രം ചോതി വിശാഖം കേട്ട മൂലം ഉത്രാടം തിരുവോണം തുടങ്ങിയിട്ടുള്ള നക്ഷത്രങ്ങളായിരിക്കും കൂടുതൽ വിവാഹത്തിന് അനുയോജ്യമായിരിക്കുന്ന നക്ഷത്രങ്ങൾ. വേറെ നക്ഷത്രങ്ങൾ അനുകൂലമായിട്ടുള്ളതുകൊണ്ട് ഇത് അതിൽ കൂടുതൽ നമുക്ക് എടുക്കാൻ കൂടുതൽ യോഗ്യമായിട്ടിരിക്കുന്നതെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഈ മകരക്കൂറി ജനിച്ച പുരുഷന് വിവാഹത്തിന് ചതയ അശ്വതി കാർത്തിക രോഹിണി പുണർത്ത ആയില്യം, ഈ പറഞ്ഞിട്ടുള്ള ഇത് വളരെ അനുകൂലമായിരിക്കും. അതുപോലെ തന്നെ കുംഭക്കൂറിൽ ജനിച്ച പുരുഷനാണെന്നുണ്ടെങ്കിൽ ചതയ അശ്വതി കാർത്തിക രോഹിണി തിരുവാതിര പുണർതം ആയില്യം ഉത്രം, അത് ചിങ്ങക്കൂറിലുള്ള ഉത്രം, ഈ നക്ഷത്രങ്ങളൊക്കെ കൂടുതൽ അനുകൂലമായിരിക്കും. ഇവർക്ക് പൂഴ്ട്ടാതി രേവതി ഭരണി പൂരം അത്തം ചിത്തിര, ഈ നക്ഷത്രങ്ങൾ ഇവർക്ക് പ്രതികൂലമായ നക്ഷത്രങ്ങളാണ്. കൂട്ടു സംരംഭങ്ങൾക്കൊന്നും ഇത് നല്ലതല്ല. മകയിരൻ ചിത്തിര അവിട്ടം, ഇത് തമ്മിൽ പരസ്പര വേദമുള്ള നക്ഷത്രമാണ്. ഈ ശിരോവേദ വിഷയമൊക്കെ നമ്മൾ നേരത്തെ പറയുകയുണ്ടായി. അതിനാൽ ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള വിവാഹ ജീവിതമൊന്നും വളരെ ശോഭിക്കാനിടയില്ല. ഇവർക്ക് ഈ ചിത്രകാരനെ, സംഗീതജ്ഞനെ, നർത്തകനെ, നടനെ, കായികാഭ്യാസം അല്ലെങ്കിൽ കളിക്കാരന്, ബാങ്ക് ഉദ്യോഗസ്ഥരെ, ശാസ്ത്രജ്ഞരായിട്ടുള്ള ജോലികൾ, ഭൗതിക ശാസ്ത്രത്തിലൊക്കെ വൈദഗ്ധ്യം ഉണ്ടാകുന്ന ജോലികൾ, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ജോലികൾ, കവിയും ഗാനരചയിതാവും ഗായകനുമായിട്ടൊക്കെയുള്ള ഫീൽഡുകൾ, ജ്യോത്സ്യൻ
ജ്യോതിഷ്യനായിട്ടൊക്കെ നല്ലതാണ്. ആത്മീയ ഗുരു, സർജൻ, ഇലക്ട്രോണിക് വസ്തുക്കളുടെ വിൽപ്പന അല്ലെങ്കിൽ നിർമ്മാണം, അഡ്മിനിസ്ട്രേഷൻ ഓഫീസ് മുതലായ ജോലികളും, എൻജിനീയറിങ്ങും ഹാർഡ്വെയറും സംബന്ധമായ ജോലികളും, ബിസിനസ് കാഴ്ചപ്പാടുകളിൽ നിന്നുള്ള എല്ലാ തൊഴിലുകളും ഇവർക്ക് വളരെ അനുകൂലമായിരിക്കും. ഈ ഫീൽഡിലൊക്കെ നിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കാറുണ്ട്. അപ്പം നമുക്ക് ഈ ഔട്ടം നക്ഷത്രത്തെക്കുറിച്ച് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വളരെ ഇഷ്ടമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും പൊതുവേ എൻ്റെ ചാനലിലുള്ള ഈ കാര്യങ്ങളൊക്കെ ഇഷ്ടമാകുന്നുണ്ടെന്ന് കമൻറ്റുകളിൽ കൂടി മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ എനിക്ക് വരുന്ന വാട്സപ്പ് മെസ്സേജുകൾക്കായാലും കമൻറ്റിലുള്ളതിനൊക്കെ ആയാലും സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ മറുപടി ചെയ്യുന്നുണ്ട്. തിരുതി പിടിക്കരുത്, കാര്യം സമയം അനുസരിച്ച്, കാര്യം വിടെയും കാണാനോ അല്ലാതെയൊക്കെ എൻ്റെ പേഴ്സണലായിട്ട് ഒത്തിരി തിരക്കുകളുണ്ടാവില്ലേ. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിതിനൊക്കെ മറുപടി അയക്കുന്നുണ്ട്. ഒന്നും അങ്ങനെ വിട്ടുപോവില്ല. സമയം കിട്ടുന്നതനുസരിച്ച് എല്ലാവർക്കും ഞാനതിന് മറുപടികൾ അയച്ചു. ചെറിയ ചെറിയ വിഷയങ്ങളെ ചോദിക്കാൻ പോലെ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ വെക്കാൻ പറയരുത്. എന്തായാലും എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. നമസ്കാരം.